ചിക്കൻ കറി റെഡി. അസ്സലാമലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: 1/2 കിലോ ചിക്കൻ, 2 തക്കാളി, 2 വലിയുള്ളി, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പ്, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകം. വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്കിടുക. മഴയായതുകൊണ്ട് വെളിച്ചെണ്ണ നല്ല ഉറച്ച് ഐസ് പോലെയാണ് ഉള്ളത്. അതിന് ശേഷം അതിലേക്ക് 2 സവാള അരിഞ്ഞത് ഇട്ട് വഴറ്റുക. സവാള ഒന്ന് വഴറ്റി വരുമ്പോൾ 2 ടൊമാറ്റോ അരിഞ്ഞതും അതിലേക്കിട്ട് നല്ലപോലെ വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഒരുവിധം നന്നായി വഴറ്റി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ച ഈ മസാലപ്പൊടികൾ കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റുക. ഒരുവിധം വഴറ്റി വരുമ്പോൾ അതിൽ നിന്ന് കുറച്ച് മാത്രം അതിൽ വെച്ചിട്ട് ബാക്കി കോരി മാറ്റുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാൻ ഏകദേശം 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി യോജിപ്പിച്ച് മൂടി വെക്കുക. മാറ്റി വെച്ച മസാലയിൽ മിക്സിയിലിട്ട് അതിലേക്ക് വലിയ ജീരകവും ഇട്ട് നന്നായി അരിച്ചെടുക്കുക. വെന്ത് വരുമ്പോൾ ഈ അടിച്ചു വെച്ച മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കും. കുറച്ച് കറിവേപ്പില അതിലേക്കിട്ട് കുറച്ച് സമയം അടച്ച് വേവിക്കുക. 5 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം.